AM ക്രിയേഷന്റെ പുതിയൊരു ഫുഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗ്രില്ല് ചിക്കൻ റോസ്റ്റ് ആണ്. അതിലേക്ക് നന്നായി വാഷ് ചെയ്ത ഒരു ചിക്കൻ എടുക്കുക. ഇനി അതിന്റെ മസാല തയ്യാറാക്കുന്നതിനായി 2 ടീസ്പൂൺ മുളക് പൊടി, അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അടുത്തതായി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് അധികമാകാൻ പാടില്ല, നമ്മൾ വീണ്ടും കറിയിൽ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. അതിനുശേഷം 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം മസാലയുടെ കൂട്ടുകളെല്ലാം ആയി. ഇനി നമുക്കതൊന്ന് അതിലേക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നല്ല നീരുള്ള ചെറുനാരങ്ങയാണ്, അത് ഒരെണ്ണം പിഴിഞ്ഞൊഴിക്കുക. കുരു ചാടിയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി കൈ ഉപയോഗിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാല ഉപ്പെല്ലാം നന്നായിട്ട് ആഡ് ചെയ്ത് വരണം. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് കുഴമ്പ് പരുവാക്കിയെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. ഏകദേശം നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കുക. ചിക്കനിലേക്ക് മസാല തേക്കുന്നതിന് മുമ്പായി കത്തി ഉപയോഗിച്ച് ചിക്കൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് വരയണം. ഇങ്ങനെ കത്തി ഉപയോഗിച്ച് വരഞ്ഞാൽ നമ്മൾ തേക്കുന്ന മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും കയറി ചെല്ലാൻ നന്നായിരിക്കും. എല്ലാ ഭാഗവും നന്നായിട്ട് വരയണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. വരഞ്ഞ ഭാഗത്തും ചിക്കൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല എത്തണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും തന്നെ മസാല എത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു വാട്ടിയ വാഴയിലേക്കകത്ത് പൊതിഞ്ഞെടുക്കാം. വാഴയിലയിൽ മുഴുവനായിട്ടും കവർ ചെയ്യുന്നില്ലെങ്കിൽ മറ്റൊരു പീസും കൂടി എടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്യുക. അത് വാഴയിലയുടെ തണ്ട് ഉപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. വാഴയില അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളതൊന്ന് കെട്ടിക്കൊടുക്കുന്നത്. ചോള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞത് നമ്മൾ സിൽവർ ഫോയിലിനകത്ത് ചുറ്റിയെടുക്കുക. ഒരു 4 ലെയറെങ്കിലായിട്ട് ചുറ്റിയെടുക്കണം. സാധാരണ ഗ്രില്ല് ചെയ്യുമ്പോൾ കനലിൻ്റെ അകത്താണ് ഗ്രില്ല് ചെയ്യുന്നത്. നമ്മളിത് നല്ല തീയിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പം ചിക്കൻ കത്തിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ സിൽവർ ഫോയിലിനകത്ത് പൊതിഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മൾ സിൽവർ ഫോയിലിനകത്ത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്രില്ല് ചെയ്യാനിടാം. നോക്കിക്കേ, നല്ല തീയാണ്. അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല തീയാണ്.
ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ചിക്കൻ ആയാൽ മതി. സാധാരണ ഗ്രില്ല് ചെയ്യുന്ന പോലെ കരിഞ്ഞു വരുന്ന രീതിയിലാകണ്ട. അപ്പം നമുക്കതൊന്ന് വാഴയിലേക്ക് മാറ്റാം. ഇനി അതിൻ്റെ സിൽവർ ഫോയിലും വാഴയിലേക്ക് നമുക്കൊന്ന് മാറ്റാം. നല്ല ചൂടാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. വാഴയിലയുടെയും മസാലയുടെയും എല്ലാം കൂടെ വരുമ്പോഴേക്കും നല്ലൊരു മണമാണ്. നിങ്ങൾക്ക് കാണാം, നല്ല ചൂടാണ്. ആവി പൊങ്ങുന്നത് കാണാൻ പറ്റും. നല്ല മണമാണ്. ഇനി മസാല തയ്യാറാക്കുന്നതിനായി നമുക്കൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. കറികളിൽ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി ചേർത്ത് കറി ഉണ്ടാക്കിയാൽ. ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അത് പെട്ടെന്നൊന്ന് ബ്രൗൺ കളർ ആകാൻ വേണ്ടി നമുക്ക് അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് അല്പം വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുന്നില്ല, കാരണം ഇതെല്ലാം കൂടി മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് അല്പം പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കൊണ്ടുപോയി മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതാണ്. നല്ല ബ്രൗൺ കളറായി. ഇനി അതുകൊണ്ട് മിക്സിയിൽ ഒരു പേസ്റ്റ് ആക്കി എടുക്കേണ്ടതാണ്. ഇതിന് ശേഷം കടുക് താളിക്കുന്നതിനായിട്ട് നമുക്ക് വീണ്ടും ഉരുളി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. കടുകിടുക. വറ്റൽമുളക് ചെറിയ പീസാക്കി എടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സാധനമാണ് കറിവേപ്പില. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ ഫ്ലേവറാണ് നമ്മുടെ കറിയിൽ എപ്പോഴും, എല്ലാ കറി ഏത് കറി ഉണ്ടാക്കിയാലും കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ വന്നാൽ അത് നല്ലതായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുത്തതായി മസാല തയ്യാറാക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീയൊക്കെ ഒന്ന് വലിച്ചു വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചിക്കൻ പൗഡറാണ്, ചിക്കൻ മസാലയുടെ പൗഡറാണ്. അതൊരു 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അല്പം കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടിയാണ്. ഇതെല്ലാം കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. തീ കൂടുതലാണ്, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഇനി മസാല ചൂടായ ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സബോള, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് എല്ലാം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത് തന്നെ ആ പാത്രത്തിലെ വെള്ളം കഴുകി അതിലേക്ക് ഒഴിക്കുക. അല്പം ഗ്രേവിയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അത് കഴുകി തന്നെ ഒഴിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക.
ഇനി അതൊന്ന് ഇളക്കി വെക്കുക. അതിലേക്ക് കഷ്ണത്തേലൊക്കെ ഗ്രേവി പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നോളം വരെ നോക്കി നിൽക്കുക. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. നോക്കി, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നമുക്കത് വാങ്ങി വെക്കാം. നമ്മുടെ ഗ്രില്ല് ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. നല്ല തിക്ക് ഗ്രേവിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല കുഴമ്പ് പരുവാണ്. ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഞെക്കണം. ഞങ്ങൾ ആഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.